എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം, അതായത് ഏറ്റവും ആരംഭത്തിൽ ശമ്പളം ആകെ എത്ര കിട്ടും, ബാക്കി ഡിഡക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് കയ്യിൽ എത്ര ബാക്കി കിട്ടും, ഇതൊരു ഒരുപാട് പേര് ഉന്നയിക്കുന്ന ഒരു സംശയമാണ്. ചിലർക്ക് പറയാനുണ്ടാവും കുറേ പിടുത്തങ്ങളുണ്ടാവും, കൈ കിട്ടുന്ന എന്തെങ്കിലും തുച്ഛമായതായിരിക്കും എന്നൊക്കെയുള്ള ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ഓരോ അതിനിവിടെ ഞാനൊരു നാല് കാറ്റഗറി എടുത്തിട്ടുണ്ട്. ആ നാല് കാറ്റഗറി വെച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തത് വിശദീകരിക്കാം. ഒന്ന്, ലാസ്റ്റ് ഗ്രേഡാണ് ആദ്യം എടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒ എ എന്ന വിഭാഗത്തിൽ, ഓഫീസ് അസിസ്റ്റന്റ് എന്ന വിഭാഗത്തിലാണ് ലാസ്റ്റ് ഗ്രേഡ് വരുന്നത്. ഈ ലാസ്റ്റ് ഗ്രേഡിന്റെ സ്കെയിൽ തുടങ്ങുന്നത് 23,000-ലാണ്. അതാണ് അതിന്റെ ബേസിക് പേ എന്ന് പറയുന്നത്, അടിസ്ഥാന ശമ്പളം. ദെൻ 23,000 ബേസിക് പേ, 16,10 അതിന് ഡിയർനെസ് അലവൻസ് എന്ന് പറയും ഡി എ, അത് ഈ 23,000-ന്റെ 7%. ഇപ്പം നിലവിൽ 7% നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഈ ഡി എ കിട്ടുന്നത്. അതുകൊണ്ട് ഡി എ 1,610 ബേസിക് പേയുടെ 7%. ദെൻ എച്ച് ആർ എ, എച്ച് ആർ എ ഞാനിവിടെ എല്ലാത്തിലും എടുത്തിരിക്കുന്ന എച്ച് ആർ എ എന്ന് പറയുന്നത് സ്ഥാപനം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ, ഒരു പഞ്ചായത്തിൻ്റെ ഏരിയയിലാണെങ്കിൽ ഹൗസ് റെന്റ് അലവൻസിൽ വീട്ടുവാടക കുറവായിരിക്കും. അത് ആ ഓഫീസ് മുനിസിപ്പാലിറ്റി ഏരിയയിലാണെങ്കിൽ കുറച്ചുകൂടി കൂടുതലുണ്ടാവും, കോർപ്പറേഷൻ ഏരിയയിലാണെങ്കിൽ കുറച്ചുകൂടി കൂടുതലുണ്ടാവും. എല്ലാം തമ്മിലൊരു 1,000-1,100-1,000-ന് അടുത്തുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇവിടെ ഈ 4% പഞ്ചായത്തിലെ വീട്ടുവാടക, അതായത് ബേസിക് പേ ആണ് ആശ്രയിച്ചിരിക്കുന്നത്. ബേസിക് പേയുടെ 4% വീട്ടുവാടക എന്ന് പറയുന്നത്. അത് മിനിമം 1,200 രൂപ കിട്ടും. ഇവിടെ 4% 1,200 രൂപ എത്തുന്നില്ല, അതുകൊണ്ട് ഇവിടെ മിനിമമായ 1,200 കൂടും. ഇതെല്ലാം കൂടി കൂട്ടിയാൽ 25,810 രൂപയാണ് ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവെന്റിന്റെ ഒ എയുടെ ആകെ ശമ്പളം എന്ന് പറയും. ഈ ആകെ ശമ്പളത്തിൽ നിന്ന് നിർബന്ധമായും പിടിക്കേണ്ട അല്ലെങ്കിൽ ഡിഡക്ട് ചെയ്യേണ്ട, കുറവ് ചെയ്യേണ്ട സംഗതികളുണ്ട്. അതാണ് ഇവിടെ ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്, അത് നിർബന്ധമായും കുറയ്ക്കേണ്ട ഒരു സാധനമാണ്. ആ ഗ്രൂപ്പ് ഇൻഷുറൻസ് 400 രൂപയാണ്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് അതും നിർബന്ധമാണ്, ആദ്യ ശമ്പളം മുതൽ തന്നെ കുറയ്ക്കേണ്ട സംഗതികളാണ്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് 400 രൂപ. ഹെൽത്ത് ഇൻഷുറൻസ്, അതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് ഹെൽത്ത് ഇൻഷുറൻസ്, അത് മെഡിസപ്പ് എന്ന് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ എല്ലാവരും അംഗങ്ങളായിരിക്കണമെന്ന് നിർബന്ധമാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർന്നാൽ പോരാ, അത് 500 രൂപ. 300,000 രൂപയുടെ വാർഷിക ചികിത്സയാണ് അതിന് ലഭിക്കുന്നത്, 500 രൂപ. സി പി എഫ് കോൺട്രിബ്യൂട്ടറി പെൻഷൻ, നമ്മൾ 2013 ശേഷം ജോയിൻ ചെയ്യുന്ന അധ്യാപകരൊക്കെ തന്നെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഫണ്ടിലേക്ക് 10%, അതായത് 23,000-1,610 കൂടി ചേർന്ന ബേസിക് പേയും ഡി എയും കൂടി ചേർന്ന സംഖ്യയുടെ 10% നമ്മൾ സി പി കോൺട്രിബ്യൂട്ടറി പെൻഷനായിട്ട് അടയ്ക്കണം. ഗവൺമെന്റും അതിൽ 10% കോൺട്രിബ്യൂട്ട് ചെയ്യും. അതാണ് നിലവിലിപ്പോൾ പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇല്ല, കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. ദെൻ പി എഫ് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് ഈ അടിസ്ഥാന ശമ്പളത്തിന്റെ 23,000-ന്റെ 6% മിനിമം. ഇതൊക്കെ മിനിമമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സി പി എഫിൽ മിനിമം ഇല്ല, 10%, അതങ്ങനെ തന്നെയാണ്. ഈ പ്രൊവിഡന്റ് ഫണ്ടിൽ 6% എന്ന് പറയുന്ന 1,380 രൂപയാണ്. അത് നമുക്ക് കൂടുതൽ അടയ്ക്കാം, 2,000 രൂപ അടയ്ക്കാം. അങ്ങനെ ആകെ കുറവ് ചെയ്യുന്നത് 5,141 രൂപയാണ്. അത് ടോട്ടൽ ഡിഡക്ഷൻ എന്ന് പറയുന്നത് 5,141 രൂപയാണ്. ഈ ആകെയിൽ നിന്ന് 5,141 കുറച്ചാൽ 20,669 രൂപ ഈ ലാസ്റ്റ് ഗ്രേഡിന് കയ്യിൽ കിട്ടും. ഇതിന് പുറമെ എൽ ഐ സി ഒക്കെ ഉണ്ടെങ്കിൽ അത് നിർബന്ധമുള്ളതല്ല. എൽ ഐ സി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്, വേണമെങ്കിൽ അതൊക്കെ ഇതിൽ നിന്ന് കുറവ് ചെയ്യിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ മിനിമമാണ് പി എഫ് നമുക്ക് കൂടുതൽ അടയ്ക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ തന്നെ നമ്മുടെ സമ്പാദ്യങ്ങളായിട്ട് മാറണം. ഗ്രൂപ്പ് ഇൻഷുറൻസ് നമുക്ക് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടും, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് റിട്ടയർ ചെയ്യുമ്പോൾ അതിൻ്റെ ബോണസും പിന്നെ എല്ലാം കൂടി നമ്മൾ അടച്ച പ്രീമിയവും ബോണസും എല്ലാം കൂടി ചേർന്ന ഒരു സംഖ്യ കിട്ടും. മെഡിസപ്പ് കിട്ടില്ല, അത് ഒരു ഓരോ മാസം 500 രൂപ വെച്ച് ചികിത്സ ആവശ്യമായി വന്നാൽ ചികിത്സ മാത്രമേ, അത് ഒ പിയിലല്ല, കിടത്തി ചികിത്സകൾ ഹോസ്പിറ്റലിൽ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ അത് കിട്ടും. കോൺട്രിബ്യൂട്ടറി
പെൻഷൻ നമുക്ക് ഈ റിട്ടയർമെന്റിന് ശേഷം ലഭിക്കുന്നതാണ്. കോൺട്രിബ്യൂട്ടർ പി എഫ് നമുക്ക് റിട്ടയർമെന്റിന് ശേഷം ലഭിക്കും. അതിന് മുന്നേ അതിൽ നിന്ന് ലോൺ എടുക്കാം, അല്ലെങ്കിൽ തിരിച്ചടയ്ക്കേണ്ടായ ലോൺ വേണമെങ്കിൽ അതൊക്കെ എടുക്കാം. എന്ത് തന്നെ പറഞ്ഞാലും ഇപ്പൊ ഈ ആകെ കുറവ് ചെയ്തിരിക്കുന്ന 5,141 രൂപ എന്ന് പറയുന്നത് നമ്മളുടെ സേവിങ്സ് തന്നെയാണ്. പക്ഷെ തൽക്കാലം നമുക്ക് അത് കയ്യിലേക്ക് ക്യാഷ് ആയിട്ട് കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇത് ആണ് നമ്മളുടെ ഒരു ലാസ്റ്റ് ഗ്രേഡിന്റെ OA അഥവാ ലാസ്റ്റ് ഗ്രേഡിന്റെ ആകെ സാലറിയും കുറവ് ചെയ്യുന്ന സംഖ്യയും ബാക്കി കയ്യിൽ കിട്ടുന്ന സംഖ്യയും. രണ്ടാമത്തത് LDC ലോവർ ഡിവിഷൻ ക്ലർക്ക് ആണ് ഞാൻ രണ്ടാമത് എടുത്തിരിക്കുന്നത്. ക്ലർക്കിന്റെ അടിസ്ഥാന ശമ്പളം ബേസിക് പേ എന്ന് പറയുന്നത് 26,500 രൂപയാണ്. ആ 26,500 രൂപയുടെ 7% DA നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അത് 1,855 രൂപ. വീട്ടുവാടക 1,200 രൂപ. ആകെ ശമ്പളം 29,555. ഈ നമുക്ക് കുറവ് ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞ ഈ കുറവ് ചെയ്യുന്നത് ഗവൺമെന്റ് കൊണ്ടുപോവുകയല്ല, ഇതൊക്കെ നമ്മുടെ സേവിങ്സ് തന്നെയാണ്, നമ്മുടെ സമ്പാദ്യങ്ങൾ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പെട്ടെന്ന് കുറവ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് തന്നിട്ട് പിടിച്ചുകൊണ്ട് പോകാന്നുള്ള ഒരു അർത്ഥമല്ല ഇവിടെയുള്ളത്. ഗ്രൂപ്പ് ഇൻഷുറൻസ് 800 രൂപ, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് 500 രൂപ, മെഡിക്കൽ ഇൻഷുറൻസ് 500 രൂപ, കോൺട്രിബ്യൂട്ടറി പെൻഷൻ 2,836 രൂപ, പ്രൊവിഡന്റ് ഫണ്ട് 1,590 രൂപ. ഈ പ്രൊവിഡന്റ് ഫണ്ട് 6% നിർബന്ധം, മിനിമം 6% ഉണ്ടായിരിക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് ഓരോ ബേസിക് പേ ഉള്ളവർക്കും കൃത്യമായിട്ട് ഓരോ സംഖ്യ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. CPF അങ്ങനെ തന്നെയാണ്, പേയ്ഡേയും ബേസിക് പേയും DAയും കൂടി ചേർന്ന സംഖ്യയുടെ 10% കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഫണ്ടായിട്ട് നമ്മൾ അടയ്ക്കേണ്ടത്. ആകെ കുറവ് 6,226 രൂപയാണ്. ഇതിൽ നിന്ന് 6,226 കുറച്ചാൽ 23,329 രൂപ നമുക്ക് നേരിട്ട് കയ്യിൽ ക്യാഷ് ആയിട്ട് വാങ്ങും, അല്ല നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് വരും. ഇതിൽ വ്യത്യാസം വരുത്താവുന്നത് ഈ PF നമുക്ക് 1,590 വരെ 3,000 അടയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടയ്ക്കാം. ഈ PFന് 8% പലിശ നമുക്ക് ലഭ്യമാണ്, വാർഷിക പലിശ 8% ലഭ്യമാണ്. അതുകൊണ്ട് ചില ജീവനക്കാർ കൂടുതൽ PFലേക്ക് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാം, അല്ല നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ മിനിമം 6% ഇട്ടാൽ മതി. അത് പണ പൈസയ്ക്ക് ബുദ്ധിമുട്ട് തീരുമ്പോൾ കൂട്ടാനൊക്കെ ഉള്ള പെർമിഷനുണ്ട്. അടുത്തത് UPST ആണ് എന്ന് പറഞ്ഞാൽ യു പി സ്കൂൾ ടീച്ചറിന്റെ അടിസ്ഥാന ശമ്പളം. ആ കയറുമ്പോഴുള്ള ശമ്പളമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരു പുതുതായിട്ട് സർവീസ് കയറി കഴിഞ്ഞാൽ ആദ്യ മാസങ്ങളിൽ ലഭിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് മന്തിൽ 35,600 രൂപയാണ് അടിസ്ഥാന ശമ്പളം. അതിന്റെ 7% DA 24,92, HR വീട്ടുവാടക 1,424, വീട്ടുവാടക ഇവിടെ ഈ ബേസിക് പേയുടെ 4% കൂട്ടിയിരിക്കുന്നത്. പഞ്ചായത്ത് തലവൺ 39,516 രൂപയാണ് ആകെ ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത്. ആർക്ക്? ഒരു UP സ്കൂൾ LP സ്കൂൾ ടീച്ചർക്കും UP സ്കൂൾ ടീച്ചർക്കും ശമ്പളത്തിൽ വ്യത്യാസമില്ല, ഒരേ സ്കെയിലാണ്, ഒരേ ശമ്പളമാണ് അവർ രണ്ടുപേരും. ഇത് ഇനി അവരുടെ ഡിഡക്ഷൻസ് ആണ്. ഗ്രൂപ്പ് ഇൻഷുറൻസ് 800, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് 600, കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഫണ്ടിലേക്ക് 3,809, മെഡിക്കൽ ഇൻഷുറൻസ് 500 രൂപ, PF 2,136 രൂപ. അപ്പം മിനിമം 7,845 രൂപ നമ്മളെ ഒരു UP സ്കൂൾ ടീച്ചറിൽ നിന്ന് കുറവ് ചെയ്യും. ബാക്കി ലഭിക്കുന്നത് 31,671 രൂപ വേണമെങ്കിൽ നമുക്ക് പിന്നെ ക്യാഷ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് ശമ്പളമായിട്ട് വരും. ഇതിൽ വ്യത്യാസം വരുത്താവുന്നത് PF നമുക്ക് വേണമെങ്കിൽ വ്യത്യാസം വരുത്താം. ഈ 2,136 പേരെ 4,000 അടയ്ക്കാം, 5,000 അടയ്ക്കാം, നമ്മളുടെ ഇഷ്ടം പോലെ 10,000 അടയ്ക്കുന്നവരും ഉണ്ട്. അതൊക്കെ നമ്മൾ സേവിങ്സ് ആക്കിയിട്ട് പലിശ കിട്ടുന്നതുകൊണ്ട്, വാർഷിക പലിശ കിട്ടുന്നതുകൊണ്ട് കുറെ ആൾക്കാർ അതിലേക്ക് നമ്മൾ കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്തത് ഹൈസ്കൂൾ ടീച്ചറാണ്, HST ഹൈസ്കൂൾ ടീച്ചർ. ഈ ഹൈസ്കൂൾ ടീച്ചറിന്റെ അടിസ്ഥാന ശമ്പളം തുടങ്ങുന്നത് 41,300 രൂപയിലാണ്. ഒരു HST ഹൈസ്കൂൾ ടീച്ചറിന് തുടക്കത്തിൽ കയറിയാൽ ഉടനെ ലഭിക്കുന്ന അടിസ്ഥാന ശമ്പളം 41,300 ര�ূপയാണ്. അതിന്റെ 7% DA 28.91, ദെൻ വീട്ടുവാടക 1,652, ടോട്ടൽ 45,843 രൂപയാണ് ഒരു ഹൈസ്കൂൾ ടീച്ചറിന്റെ. പഞ്ചായത്ത് ഏരിയയിലാണ് ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ആ ടീച്ചറിന്റെ ഗ്രോസ് സാലറി എന്ന് പറയും, ടോട്ടൽ സാലറി എന്ന് പറയും. അത് ഡിഡക്ഷൻസ് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് ഇൻഷുറൻസ് 800 രൂപ, സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് 700 രൂപ,
മെഡിക്കൽ ഇൻഷുറൻസ് 500 രൂപ കോൺട്രിബ്യൂട്ടറി പെൻഷൻ 44,419 രൂപ പി എഫ് 2,478 രൂപ ഇതിൽ പി എഫിൽ നമുക്ക് വ്യത്യാസം വരുത്താം പിന്നെ എസ് എൽ ഐ കൂടുതൽ അടയ്ക്കാം ഗ്രൂപ്പ് ഇൻഷുറൻസ് കൂടുതൽ അടയ്ക്കാം ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് താല്പര്യത്തിനനുസരിച്ച് കൂടുതൽ അടയ്ക്കാം മെഡിസബ് കൂടുതൽ അടയ്ക്കേണ്ട ആവശ്യമില്ല 500 രൂപ മതി കോൺട്രിബ്യൂട്ടറിയും 10% ആണ് ഇതിന്റെ രണ്ടിന്റെയും 10% ആണ് കോൺട്രിബ്യൂട്ടറി പെൻഷൻ അതും വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല ഇത് രണ്ടും വ്യത്യാസം വരും ബാക്കിയൊക്കെ മിനിമം ഇതാണ് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അടയ്ക്കാം അപ്പോൾ മിനിമം അടയ്ക്കേണ്ടത് 8,897 രൂപയാണ് ഒരു ഹൈസ്കൂൾ ടീച്ചർ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഓർമ്മിക്കുക വീണ്ടും ഞാൻ പറയാണ് ഈ ഡിഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുനിന്ന് കുറവ് ചെയ്ത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതല്ല നമുക്ക് വേണ്ടി നമ്മുടെ പിന്നെ ലൈഫിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന നിർബന്ധമായി ഡിപ്പോസിറ്റ് ചെയ്യിക്കുന്ന സംഖ്യയാണിത് ഇതിൽ തന്നെ എല്ലാം റിട്ടയർമെന്റിന് ശേഷം ഈ പറയുന്ന എല്ലാം മെഡിക്കൽ ഇൻഷുറൻസ് ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് തിരികെ കിട്ടും അതിൻ്റെയും അതിൻ്റെ പലിശയും അതിൻ്റെ ബോണസും ഒക്കെ ആയിട്ട് തിരികെ കിട്ടുന്നതാണ് അപ്പോൾ ഒരു ഹൈസ്കൂൾ ടീച്ചറിനെ കുറവെല്ലാം കഴിഞ്ഞാൽ 36,946 രൂപ കയ്യിൽ അല്ലെ കിട്ടും അല്ലെ നമ്മുടെ ത്രൂ ബാങ്ക് അക്കൗണ്ടിൽ നമ്മുടെ ഓരോ മാസം കഴിയുമ്പോൾ സാലറി ആയിട്ട് വരും ഇത് തുടക്ക ശമ്പളമാണ് ആദ്യത്തെ ഒരു വർഷം ഒരു സർക്കാർ ജോലിയിൽ അല്ലെ എയ്ഡഡ് സ്കൂളിൽ നമ്മൾ സർവീസിൽ കയറിയാൽ ആദ്യത്തെ ഒരു വർഷം ലഭിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ ഒരു വർഷത്തിലെ ഓരോ മാസവും ലഭിക്കുന്ന ഡിഡക്ഷൻസ് കഴിഞ്ഞുള്ള സാലറി ടോട്ടൽ ഗ്രോസ് സാലറി എത്രയാണ് ഡിഡക്ഷൻസ് കഴിഞ്ഞുള്ള സാലറി എത്രയാണ് എന്നാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുള്ളത് എല്ലാവർക്കും ക്ലിയറായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ് ഒരു പിന്നെ സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഗ്രോസ് സാലറിയും നെറ്റ് സാലറിയും എന്ന് പറയുന്നത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു നന്ദി നമസ്കാരം